കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാകൃഷ്ണ ടെമ്പിൾ ബാംഗ്ലൂരിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഹരേ കൃഷ്ണ മാതാജി. ഒന്നാമത്തെ സ്കന്ധം 18ാമത്തെ അധ്യായം പരീക്ഷിത് മഹാരാജാവ് ബ്രാഹ്മണപുത്രനാൽ ശപിക്കപ്പെടുന്നു അല്ലെ. അധ്യായത്തിലെ ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്നലെ വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അതിൽ നമ്മൾ 40 വരെയുള്ള ശ്ലോകം നമ്മൾ എടുത്തു അല്ലെ. ഇന്നലത്തെ നമ്മൾ എന്താ അധ്യായത്തിൽ നമ്മൾ കണ്ടത്? ഇന്നലത്തെ ഭാഗത്തില് ശൃംഗി ബ്രാഹ്മണപുത്രൻ ശൃംഗി കളിക്കൂട്ടുകാരെ സാക്ഷി നിർത്തിയിട്ട് ആരെ ശപിക്കാണ്? പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ചതായിട്ടാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ അതിനുശേഷം എന്താ ശപിച്ചത്? ഇന്നേക്ക് 7-ാം നാൾ ആ കുലത്തിലെ അത്യന്ത നീചനായ പരീക്ഷിത് മഹാരാജാവിനെ തക്ഷകൻ ദംശിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ശാപം കൊടുത്തത് അല്ലെ. അങ്ങനെ പിന്നത്തെ ശ്ലോകത്തില് അതിനുശേഷം ആ ശാപം കൊടുത്തതിന് ശേഷം ഋഷിപുത്രൻ എന്ത് തോന്നി? അത്യന്തം ദുഃഖിതനായിട്ട് തന്റെ ആശ്രമത്തിൽ മടങ്ങി വന്ന ഋഷിപുത്രനായ ബ്രാഹ്മണകുമാരൻ തന്റെ താതന്റെ ചുമലിൽ പാമ്പിനെ കണ്ട് ദുഃഖാർത്തനായിട്ട് അത്യുച്ചത്തിൽ നിലവിളിച്ചു. അപ്പോ തന്റെ പിതാവിന്റെ ദേഹത്ത് പാമ്പിനെ കണ്ടിട്ട് വളരെ ഉച്ചത്തില് നിലവിളിച്ചു, ശപിച്ച് വന്നതിന് ശേഷം ആശ്രമത്തിലെത്തിയിട്ട് അപ്പോ മകന്റെ നിലവിളി കേട്ടിട്ട് മുനി കണ്ണു തുറന്നു നോക്കിയപ്പോ ചുറ്റിവെച്ചിരിക്കുന്ന ആ സർപ്പത്തെ ആര് കാണാണ്? ശമിക ഋഷി കാണാണ്. അപ്പൊ ശമിക ഋഷിക്ക് അതൊന്നും പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തു? അത് ഗൗരവമായി എടുക്കാതെ ആ സർപ്പത്തെ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ദൂരേക്ക് എടുത്തെറിഞ്ഞു. യഥാർത്ഥത്തിൽ പരീക്ഷിത് മഹാരാജന്റെ പ്രവൃത്തി അത്ര ഗൗരവമുള്ളതായിരുന്നില്ല. എന്നാൽ മൂഢനും അവിവേകുമായ ബ്രാഹ്മണപുത്രൻ അതിനെ ഗൗരവമായി എടുത്ത് എന്ത് ചെയ്തു? അതിനെ കലിയുടെ മായിക വലയത്തിൽ അകപ്പെട്ട് വീണ്ടും വിചാരമില്ലാതെ രാജാവിനെ ശപിച്ചു. ചരിത്രത്തിലെ കൃതാർത്ഥമായ ഒരു അധ്യായത്തിന് തുടക്കം കുറിച്ചു എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് നോക്കാം നമുക്ക് ബാക്കി എന്താന്നുള്ളത്. ശ്ലോകം 41.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നരേന്ദ്രം ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യ ശബ്ദമദർഹം നരേന്ദ്രം സാ ബ്രാഹ്മണോ നാത്മജമഭ്യനന്ദത്. അഹോബദാഹോ മഹദത്യതാ കൃത മൽപീയസി ദ്രോഹ ഉരൂർധമോദൃതഃ. നിശമ്യ ശബ്ദമദർഹം നരേന്ദ്രം സാ ബ്രഹ്മണോ നാത്മജമഭ്യനന്ദത്. അഹോബദാംഹോ മഹദത്യതാ കൃത മൽപീയസി ദ്രോഹ ഉരൂർധമോദൃതഃ. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ ശബ്ദമദർഹം നരേന്ദ്രം സബ്രാഹ്മണോ നരേന്ദ്രം ഹരേ കൃഷ്ണ. നിശമ്യ ശ്രവിച്ച ശേഷം, ശബ്ദം ശപിച്ചു, അത് അർഹം ഒരിക്കലും ദണ്ഡനാർഹമില്ലാത്ത, ദണ്ഡനാർഹമല്ലാത്ത നര ഇന്ദ്രം നരന്മാരിൽ ഉത്തമനായ രാജാവിനെ, സ അത് ബ്രാഹ്മണ ബ്രഹ്മർഷി, ന ഇല്ല ആത്മജം അദ്ദേഹത്തിന്റെ സ്വന്തം പുത്രൻ, അഭ്യനന്ദൻ പ്രശംസിച്ചു, അഹോ ഹോ കഷ്ടം, പത ഭാഗ്യവിപരീയം, അഹം അംഹ പാപങ്ങൾ, മഹർ മഹത്തായ, ആദ്യ ഇന്ന്, അദ്യ ഇന്ന്, തേ അങ്ങ് സ്വയം, കൃതം നിർവഹിച്ചു, അൽപിയസി അപ്രധാനമായ, ദ്രോഹേ അപരാധം, ഗുരു അത്യന്തം ഘോരമായ, ദമ ശിക്ഷ, ധൃതി നൽകി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: നരന്മാരിൽ സർവശ്രേഷ്ഠനും ഉത്തമ രാജാവുമാകിയാൽ ഒരിക്കലും അപരാധിയെന്ന് വിധിക്കപ്പെടാനാകാത്ത പരീക്ഷിത് മഹാരാജാവ് സ്വപുത്രനിൽ നിന്നും ശാപഗ്രസ്തനായി എന്ന് തന്റെ പുത്രനിൽ നിന്ന് ശ്രവിച്ച ശമീക ഋഷി അവനെ പ്രശംസിച്ചില്ലെന്ന് മാത്രമല്ല, പ്രത്യുത ഇപ്രകാരം പാശ്ചാത്യപിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അയ്യോ കഷ്ടം, എത്ര ഘോരമായ അപരാധമാണ് എന്റെ പുത്രൻ ചെയ്തിരിക്കുന്നത്. നിസാരമായ ഒരു തെറ്റിന് അവൻ കടുത്ത ശിക്ഷയാണ് നൽകിയത്. അപ്പോ ഇവിടെ നരന്മാരിലെ സർവശ്രേഷ്ഠനായിട്ടുള്ള ഉത്തമ രാജാവായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവിനെ ശപിച്ച പുത്രനിൽ നിന്നും ശ്രവിച്ച ശമീക മഹർഷി അവനെ പ്രശംസിക്കുകയല്ല ചെയ്തത്, മറിച്ച് എന്താ പറയുന്നത്, പാശ്ചാത്തപിക്കാൻ ആരംഭിക്കുകയാണ് ചെയ്തത്. അയ്യോ കഷ്ടം, എത്ര ഘോരമായ അപരാധമാണ് എന്റെ പുത്രൻ ചെയ്തിരിക്കുന്നത്. നിസാരമായ ഒരു തെറ്റിന് വേണ്ടിയിട്ട് അവൻ കടുത്ത ശിക്ഷയാണ് നൽകിയതെന്ന് ആര് പാശ്ചാത്തപിക്കാണ് ഇവിടെ ശമീക മഹർഷി പാശ്ചാത്തപിക്കാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. രാജാവ് നരന്മാരിൽ സർവശ്രേഷ്ഠനാകുന്നു, അദ്ദേഹം ഭഗവാന്റെ പ്രതിനിധിയാകുന്നു, ആകയാൽ അദ്ദേഹത്തിന്റെ ഒരു പ്രവൃത്തിയും ദണ്ഡനാർഹമല്ല. അന്യഥ രാജാവ് അപരാധം പ്രവർത്തിക്കുകയില്ല. രാജാവിനെ അപരാധിയായ ഒരു ബ്രാഹ്മണപുത്രനെ തൂക്കിലേറ്റാൻ വിധിക്കാം, എന്നാൽ ബ്രാഹ്മണനെ വധിക്കുന്നതിനാൽ അദ്ദേഹം അപരാധിയായിരുന്നില്ല. രാജാവിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരിക്കലും ദണ്ഡനാർഹമല്ല. ചികിത്സയിൽ ഉണ്ടായേക്കാവുന്ന പിഴവ് മൂലം ഒരു രോഗി ചിലപ്പോൾ ഡോക്ടറുടെ കൈകളാൽ മരണപ്പെട്ടേക്കാം, എന്നാൽ അതിന് ഡോക്ടറെ കുറ്റവാളി എന്ന് വിധിച്ച് മരണശിക്ഷയ്ക്ക് വിധിക്കരുത്. അങ്ങനെയാണെന്നിരിക്കെ ശ്രേഷ്ഠനും നല്ലവനും ഉത്തമ രാജാവുമായ പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ടോ? വൈദിക സമ്പ്രദായത്തിൽ അധിഷ്ഠിതമായ ജീവിതത്തിൽ രാജാവിന് ഒരു രാജർഷിയായി അഥവാ മഹാഋഷിയായി തീരുന്നതിനുള്ള പരിശീലനം സിദ്ധിച്ചിരുന്നു. അപ്പോൾ രാജാവ് എന്ന് പറഞ്ഞാല് നരന്മാരിൽ ശ്രേഷ്ഠനാണ് രാജാവ്. അദ്ദേഹം ഭഗവാന്റെ പ്രതിനിധിയുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രവൃത്തിയും എന്തല്ല, ദണ്ഡനാർഹമല്ല. അന്യഥാ രാജാവ് അപരാധം പ്രവർത്തിക്കുകയുമില്ല. രാജാവിന് അപരാധിയായ
ഒരു ബ്രാഹ്മണ പുത്രനെ തൂക്കിലേറ്റാനായിട്ട് വിധിക്കാം. പക്ഷെ ആ തൂക്കിലേറ്റുന്നത് കൊണ്ട് അതില് രാജാവിന് എന്തില്ല? ദണ്ഡനാർഹമല്ല. ചികിത്സയിൽ ഉണ്ടാകുന്ന പിഴവ് മൂലം ഒരു രോഗി ചിലപ്പോൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അത് ഡോക്ടറെ കുറ്റവാളി എന്ന് വിധിച്ച് മരണശിക്ഷയ്ക്ക് വിധിക്കരുത്. അങ്ങനെ ഇരിക്കെ ശ്രേഷ്ഠനും നല്ലവനുമായിട്ടുള്ള ഒരു ഉത്തമ രാജാവായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച് പിന്നെ പറയേണ്ടതില്ലല്ലോ. വൈദിക സമ്പ്രദായത്തിൽ അധിഷ്ഠിതമായ രാജാവ് ഒരു രാജർഷിയായിട്ട് അല്ലെങ്കിൽ മഹാഋഷിയായി തീരുന്നതിനുള്ള പരിശീലനം സിദ്ധിച്ചിട്ടുണ്ട്. അപ്പോ ആ രാജാക്കന്മാർക്കൊക്കെ എന്ത് സിദ്ധിച്ചിട്ടുണ്ട്? പരിശീലനം കിട്ടിയിട്ടുണ്ട്. ഒരു രാജർഷിയായിട്ട് തീരാനുള്ള പരിശീലനം സിദ്ധിച്ചിരുന്നവരാണ്. ഒരു രാജാവിന്റെ സദ്ഭരണത്തിന് കീഴിൽ മാത്രമേ പ്രജകൾക്ക് ഭയം കൂടാതെ സമാധാനമായി ജീവിക്കാൻ കഴിയുകയുള്ളൂ. രാജർഷികൾ അത്യന്തം നീതിപൂർവവും സുഭഗവുമായി രാജ്യഭരണം നിർവഹിച്ചു പോന്നിരുന്നു. ആകയാൽ പ്രജകളെല്ലാവരും അവരെ ഈശ്വരനെ പോലെ ആരാധിച്ചിരുന്നു. വേദാനുശാസനമാണത് രാജാവിനെ നരേന്ദ്രൻ അഥവാ നരന്മാരിൽ സർവശ്രേഷ്ഠൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് അവിവേകിയും അനുഭവജ്ഞാനമില്ലാത്തവനും അഹങ്കാര ഗർവുള്ളവനുമായ ഒരു ബ്രാഹ്മണൻ പുത്രന് ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണന്റെ എല്ലാ അധികാര ശക്തികളും സ്വായത്തമാക്കിയവനെങ്കിൽ തന്നെയും പരീക്ഷത്തിനെ പോലൊരു മഹാരാജാവിനെ ദണ്ഡനാർഹൻ എന്ന് വിധിക്കാനായിട്ട് കഴിയുക? കൂടെ പറയുന്നത് ഒരു രാജാവ് എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു? രാജർഷിയായിട്ട് അല്ലെങ്കിൽ മഹാഋഷിയായി തീരാനുള്ള പരിശീലനം സിദ്ധിച്ചിരിക്കുന്നവരാണ്. ഒരു രാജാവിന്റെ സദ്ഭരണം നടത്തുന്ന ഒരു രാജാവിന്റെ കീഴിൽ മാത്രമേ പ്രജകൾക്ക് ഭയം കൂടാതെ സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. രാജർഷികള് അത്യന്തം നീതിപൂർവമായിട്ടും സുഭഗവുമായി രാജ്യഭരണം നിർവഹിച്ചു പോന്നിരുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രജകളെല്ലാവരും അവരെ ഈശ്വരനെ പോലെ ആരാധിച്ചിരുന്നു. ദേവാനുശാസനമാണത്. ഇപ്പൊ വേദാനുശാസനം ആണത്. രാജാവിനെ നരേന്ദ്രൻ അഥവാ നരന്മാരിൽ സർവശ്രേഷ്ഠൻ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. പിന്നെ എങ്ങനെയാണ് അവിവേകിയും അനുഭവജ്ഞാനമില്ലാത്തവനും അഹങ്കാര ഗർവുള്ളവനുമായിട്ടുള്ള ഒരു ബ്രാഹ്മണ പുത്രന് ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണന്റെ എല്ലാ അധികാര ശക്തികളും സ്വായത്തമാക്കിയവനെങ്കിൽ തന്നെയും പരീക്ഷത്തിനെ പോലെ ഒരു മഹാരാജാവിന് ദണ്ഡനാർഹനാണെന്ന് വിധിക്കാനായിട്ട് കഴിയുന്നത്? അപ്പോ മഹാരാജാവ് അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള രാജാവാണ് പരീക്ഷിത്ത് മഹാരാജാവ്. അപ്പൊ അദ്ദേഹത്തെ എങ്ങനെയാണ് ദണ്ഡനാർഹൻ എന്ന് വിധിക്കാനായിട്ട് സാധിക്കുന്നത്? ശമീക ഋഷി വിവേകിയും അനുഭവജ്ഞാനമുള്ള ഒരു ഉത്തമ ബ്രാഹ്മണനാകിയാൽ അദ്ദേഹം അപരാധിയായ സ്വപുത്രന്റെ ചെയ്തികളെ അംഗീകരിച്ചില്ല. പക്ഷെ ശമീക ഋഷി എങ്ങനെയാണ്? അനുഭവജ്ഞാനമുള്ള ഒരു ഉത്തമ ബ്രാഹ്മണനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്റെ പുത്രൻ ചെയ്ത ഈ പ്രവൃത്തിയെ അംഗീകരിച്ചില്ല. തന്റെ പുത്രൻ പ്രവർത്തിച്ചതിനെ ഓർത്ത് അദ്ദേഹം പാശ്ചാത്താപ വിവശനായി വിലപിച്ചു. നേരെ മറിച്ച് പാശ്ചാത്താപ വിവശനായിട്ട് വിലപിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. സാമാന്യ നിയമം അനുസരിച്ച് രാജാവ് എല്ലാ ശാപങ്ങൾക്കും അതീതനാണെന്നിരിക്കെ പരീക്ഷത്തിനെ പോലൊരു ഉത്തമ രാജാവിന്റെ കാര്യം പറയേണ്ടതുണ്ടോ? രാജാവ് ചെയ്ത തെറ്റ് അത്യന്തം നിസ്സാരമായിരുന്നു. അതിന് അദ്ദേഹത്തിന് മരണശിക്ഷ വിധിച്ചത് ശൃംഗിയെ സംബന്ധിച്ച് തീർച്ചയായും ഘോര അപരാധമായിരുന്നു. ആകയാൽ സംഭവിച്ചതിനൊക്കെയും ശമീക ഋഷി അത്യന്തം പാശ്ചാത്തപിച്ചു. അപ്പൊ രാജാവ് ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ വളരെയധികം നിസ്സാരമായൊരു തെറ്റാണ് രാജാവ് ചെയ്തത്. അതിന് അദ്ദേഹത്തെ മരണശിക്ഷ വിധിച്ചത് ഘോര അപരാധമാണ്. ശൃംഗി ചെയ്ത് ഘോര അപരാധമായിട്ടാണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ശമീക ഋഷി ആ സംഭവത്തിനൊക്കെ അത്യന്തം പാശ്ചാത്തപിച്ചു. ശ്ലോകം 42. സവൈ നൃപൃനരദേവം പരാഖ്യം സമ്മാതുമർഹസ്യ വിപക്വബുദ്ധേ യത്തേജസാ ദുർവിഷഹേണ ഗുപ്ത വിദന്തി ഭദ്രാണ്യകുതോ ഭയാപ്രചഃ. സവൈ നൃപൃനരദേവം പരാഖ്യം സമ്മാതുമർഹസ്യ വിപക്വബുദ്ധേ യത്തേജസാ ദുർവിഷഹേണ ഗുപ്ത വിദന്തി ഭദ്രാണ്യകുതോ ഭയാപ്രചഃ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈ നരദേവം പരാഖ്യം
നരദേവം പരാഖ്യം തേജസാ പുരുഷേണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരിക്കലും പരമാർത്ഥത്തിൽ നിർഭി ഏതൊരു വ്യക്തിയാലും നരദേവം നരന്മാരിൽ ദേവനായവന് പര ആഖ്യം സർവാതിശയനും അതീന്ദ്രിയനുമായവൻ സമ്മാതും സമ്മാന സ്ഥാനത്തിൽ പ്രതിഷ്ഠിക്കുക. അർഹസി ശൗര്യത്തിൽ അഥവാ വീരസാഹസികത്വത്തിൽ അപക്വമായ ബുദ്ധി യത് ആരുടെ തേജസ പരാക്രമങ്ങളാൽ ദുർവിഷഹേണ അജയ്യനായ അഥവാ വെല്ലാൻ സാധ്യമല്ലാത്ത ഗുപ്ത സംരക്ഷിച്ചു. വിദന്തി ആസ്വദിക്കുന്നു. ഭദ്രാണി സർവൈശ്വര്യവും സർവസമൃദ്ധിയും അകൂത ഭയമില്ലാതാക്കി പൂർണ്ണ സംരക്ഷണം നൽകി. പ്രജകൾക്ക് വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ഹേ വത്സ, നിന്റെ വിവേകം അപക്വമായതിനാൽ നീ ആ മഹാനായ രാജാവിനെ കുറിച്ച് അജ്ഞനാണ്. അപ്പൊ നിന്റെ വിവേകം എന്താണ്? പക്വത ഇല്ലാത്തതാണ്, അപക്വമാണ് നിന്റെ വിവേകം. അതുകൊണ്ട് തന്നെ നീ ആ മഹാരാജാവിനെ കുറിച്ച് എങ്ങനെയാണ്? അജ്ഞനാണ് നീ. സർവശ്രേഷ്ഠനും നരോത്തമനുമായ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോളം മഹാത്മ്യമുള്ളവനാണ്. അദ്ദേഹത്തെ ഒരിക്കലും സാധാരണ ജനങ്ങളിൽ ഒരുവനായി ഗണിക്കരുത്. രാജ്യത്തെ പ്രജകൾ ഭയഭീതി കൂടാതെ സർവ്വ ഐശ്വര്യങ്ങളോടും സമൃദ്ധിയോടും കൂടി വസിക്കുന്നത് അദ്ദേഹത്തിന്റെ അജയ്യമായ സാമർത്ഥ്യത്താൽ അവർ സംരക്ഷിക്കപ്പെടുകയാലാണ്. കൂടെ പറഞ്ഞു കൊടുക്കാണ് ശമീക ഋഷി തന്റെ മകനോട് പറഞ്ഞു കൊടുക്കാണ്, നീ അജ്ഞനായതുകൊണ്ടാണ് നിനക്ക് എന്ത് അറിയാഞ്ഞത്. ആ പരമദിവ്യോത്തമ പുരുഷനോളം മഹാത്മ്യമുള്ളവനാണ് ആര്? ഈ നരോത്തമനായിട്ടുള്ള ഈ പരീക്ഷിത്ത് മഹാരാജാവ്. അദ്ദേഹത്തെ ഒരിക്കലും സാധാരണ ജനങ്ങളിൽ ഒരുവനായിട്ട് കാണാൻ പാടില്ലായിരുന്നു. രാജ്യത്തെ പ്രജകളെല്ലാം ഭയഭീതി കൂടാതെ അവര് എങ്ങനെയാണ് സമൃദ്ധിയോട് കൂടിയിട്ടും സർവ്വ ഐശ്വര്യങ്ങളോട് കൂടി വസിക്കാൻ സാധിക്കുന്നത്? ഈ രാജാവിന്റെ അജയ്യമായ സാമർത്ഥ്യത്താലാണെന്ന് ആര് പറഞ്ഞു കൊടുക്കാണ്? ഇവിടെ ശമീക ഋഷി തന്റെ മകനോട് പറഞ്ഞു കൊടുക്കാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 43. അലക്ഷ്യമാണേ നരദേവ നാംനി രഥാംഗ ബാണാവയമംഗ ലോകഃ തദാഹി ചൗര പ്രചുരോ വിനക്ഷ്യതി യമാണോ വിവരൂത വക്ഷണാത് അലക്ഷ്യമാണേ നരദേവ നാംനി രഥാംഗ ബാണാവയമംഗലോകഃ തഥാ ഹി ചൗര പ്രചുരോ വിനക്ഷ്യതി അയമാണോ വിവരൂത വിവക്ഷണാത്. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അലക്ഷ്യമാണേ നരദേവനാംനി രഥാംഗ ബാണാവയമംഗലോക ഹരേ കൃഷ്ണ. അലക്ഷ്യമാണ് റദ്ദാക്കുകയാൽ നരദേവ ഏകരാജയത്വമായ നാംനി നാമത്തിൽ രഥ അംഗപാണവ് ഭഗവത് പ്രതിനിധി അയം ഈ അംഗ ഹേ വത്സ ലോക ഈ ലോകം തഥാഹി തൽക്ഷണം ചൗര കള്ളന്മാർ പ്രചുര വളരെയധികം വിനക്ഷ്യതി പരാജയപ്പെടുത്തുന്നു യമാന സംരക്ഷിക്കപ്പെടായകയാൽ അവിവരൂധ ആട്ടിൻകുട്ടികളെ പോലെ ക്ഷണ തൽക്ഷണം വിവർത്തനം. ഭാവാർത്ഥം. ശീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ എന്റെ പ്രിയപുത്ര, ഏകരാജാവിന്റെ പരമാധികാര ഭരണം രഥചക്രധാരിയായ ഭഗവാനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ രാജകീയ ഭരണം നശിക്കുമ്പോൾ ലോകം മുഴുവൻ കള്ളന്മാരാലും കൊള്ളക്കാരാലും നിറയുകയും അനന്തരം അവർ താമസം വിന ചിന്നിച്ചിതറിയ ആട്ടിൻപറ്റങ്ങളെ പോലെ അരക്ഷിതമായ പ്രജകളുടെ മേൽ അധീശത്വം സ്ഥാപിക്കുകയും ചെയ്യും. അപ്പോൾ പറയുന്നത് ഏകരാജാധിപത്യം, ഏകരാജാവിന്റെ പരമാധികാര ഭരണം
എന്താണ് സൂചിപ്പിക്കുന്നത്, പ്രതിനിധീകരിക്കുന്നത്? രഥചക്രധാരിയായിട്ടുള്ള ഭഗവാനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ രാജകീയ ഭരണം നശിക്കുമ്പോ ലോകം മുഴുവനും എങ്ങനെയായിട്ട് മാറും? കള്ളന്മാരെ കൊണ്ടും കൊള്ളക്കാരെ കൊണ്ടും നിറയുകയും താമസം വിനാ തന്നെ എപ്രകാരമാണോ ആട്ടിൻ പറ്റങ്ങളെ പോലെ ചിന്നിച്ചിതറിയ ആട്ടിൻ പറ്റങ്ങളെ പോലെ അരക്ഷിതരായ പ്രജകളുടെ മേൽ അധീശത്വം സ്ഥാപിക്കുകയും ചെയ്യുമെന്ന് ഇവിടെ ശമീക ഋഷി പറയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീമദ് ഭാഗവതം അനുസരിച്ച് രാജകീയ ഭരണം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ശ്രീമദ് ഭാഗവതം അനുസരിച്ച് രാജകീയ ഭരണം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. രാജാവിനെ പരിപൂർണനും നിരപേക്ഷവും രാജാവിനെ പരിപൂർണനും നിരപേക്ഷവും പരമവുമായ പരമദിവ്യോത്തമ പുരുഷന്റെ പ്രതിനിധിയായി വിശേഷിപ്പിക്കുന്നു. എന്തെന്നാൽ ജീവാത്മാക്കളെ പരിരക്ഷിക്കാനായി ഈശ്വരന്റെ ഗുണഗണങ്ങൾ സ്വായത്തമാക്കാൻ പരിശീലനം സിദ്ധിച്ചവനാണ് രാജാവ്. ഭഗവാന്റെ യഥാർത്ഥ പ്രതിനിധിയായ മഹാരാജാവ് യുധിഷ്ഠിരനെ രാജ്യഭരണം ഏൽപ്പിക്കാൻ ഭഗവാനാൽ ആസൂത്രണം ചെയ്യപ്പെട്ടതായിരുന്നു കുരുക്ഷേത്ര യുദ്ധം. യുദ്ധ നിപുണതയോടൊപ്പം സംസ്കാരത്തിലും സഭ്യതയിലും ഭക്തിയുത സേവനത്തിലും പൂർണ്ണ പരിശീലനം സിദ്ധിച്ച ഒരു ഉത്തമ രാജാവ് സർവ സദാചാര മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന പൂർണ്ണാഭിജ്ഞനായ ഒരു പരിപൂർണ രാജാവായി പരിണമിക്കുന്നു. ആ വിധത്തിലുള്ള ഏക രാജാധിപത്യം പരിശീലനവും ഉത്തരവാദിത്വമില്ലാത്ത ജനാധിപത്യം എന്ന് വിശേഷിപ്പിക്കുന്ന ഭരണത്തെക്കാൾ അത്യന്തം ശ്രേഷ്ഠമാണ് അഥവാ ഉത്കൃഷ്ടമാണ്. അപ്പോ ശ്രീമദ് ഭാഗവതം അനുസരിച്ച് രാജകീയ ഭരണം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണ്. രാജാവിനെ നമുക്ക് പരിപൂർണനും നിരപേക്ഷനും പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ പ്രതിനിധിയായിട്ടും വിശേഷിപ്പിക്കാം. കാരണം ജീവാത്മാക്കളെ പരീക്ഷിക്കാനായിട്ട് ഭഗവാന്റെ ഗുണങ്ങൾ സ്വായത്തമാക്കാൻ പരിശീലനം സിദ്ധിച്ചവനാണ് ആര്? രാജാവ്. ഇപ്പൊ രാജാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ യഥാർത്ഥ പ്രതിനിധിയാണ്. യുധിഷ്ഠിര മഹാരാജാവിനെ രാജ്യഭരണം ഏൽപ്പിക്കാൻ ഭഗവാൻ ആസൂത്രണം ചെയ്തതാണ് എന്ത്? കുരുക്ഷേത്ര യുദ്ധം. യുദ്ധ നിപുണതയോടൊപ്പം തന്നെ സംസ്കാരത്തിലും സഭ്യതയിലും ഭക്തിയുടെ സേവനത്തിലും പൂർണ്ണ പരിശീലനം സിദ്ധിച്ച ഒരു ഉത്തമ രാജാവ് സർവ്വ സദാചാര മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന പൂർണ്ണാഭിജ്ഞനായ ഒരു പരിപൂർണ രാജാവായി പരിണമിക്കുന്നു. അപ്പൊ ഒരു രാജാവ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? യുദ്ധ നിപുണത മാത്രമല്ല, സംസ്കാരം കൊണ്ടും സഭ്യത കൊണ്ടും ഭക്തിയുത സേവനം കൊണ്ടും പരിപൂർണ പരിശീലനം ലഭിച്ചവനാണ് ആര്? ഒരു ഉത്തമ രാജാവ്. മാത്രമല്ല സദാചാര മൂല്യങ്ങളും ഉൾക്കൊള്ളുന്നവനാണ് ആര്? പൂർണ്ണ അഭിജ്ഞനാണ്. അതിനെ കുറിച്ചെല്ലാം പൂർണ്ണമായിട്ടുള്ള അറിവുള്ളവനുമാണ് ഒരു രാജാവായിട്ട് പരിണമിക്കുന്നത്. ആ വിധത്തിലുള്ള ഏക രാജാധിപത്യം പരിശീലനവും ഉത്തരവാദിത്വവും ഇല്ലാത്ത ജനാധിപത്യം എന്ന് വിശേഷിപ്പിക്കുന്ന ഭരണത്തെക്കാൾ അത്യന്തം ശ്രേഷ്ഠമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഏക രാജാധിപത്യം പരിശീലനവും ഉത്തരവാദിത്വം ഇല്ലാത്ത പരിശീലനം ഇല്ലാത്ത ജനാധിപത്യം എന്ന് വിശേഷിപ്പിക്കുന്ന ഭരണത്തെക്കാൾ ശ്രേഷ്ഠമായിരുന്നു എന്ത്? ഈ രാജാക്കന്മാരുടെ ഏകരാജ്യാധിപത്യം. ഇന്നത്തെ ജനാധിപത്യ ഭരണത്തിൽ ഇന്നത്തെ ജനാധിപത്യ ഭരണത്തിൽ കള്ളന്മാരും കൊള്ളക്കാരും ജനങ്ങളെ പറഞ്ഞു വഴിതെറ്റിച്ച് തിരഞ്ഞെടുപ്പിൽ അവരുടെ സമ്മതിദാനത്തെ ചൂഷണം ചെയ്യാൻ പ്രയത്നിക്കുന്നു. അതിൽ വിജയിക്കുന്ന കള്ളന്മാരും കൊള്ളക്കാരും മൊത്തം ജനങ്ങളെയും അപ്പാടെ വിഴുങ്ങുന്നു. പരിശീലനം സിദ്ധിച്ച ഒരു രാജാവ് വകയ്ക്ക് കൊള്ളാത്ത നൂറുകണക്കിന് മന്ത്രിമാരെക്കാൾ എത്രയോ മെച്ചമാണ്. പരീക്ഷിത്ത് മഹാരാജാവിനെ പോലുള്ളവരുടെ ഏകരാജ്യ ശാസനത്തിന്റെ അജ്ഞത്തോടെ സാമാന്യ ജനങ്ങൾ കലിയുഗത്തിന്റെ ക്രൂരമായ ആക്രമണങ്ങൾക്ക് വിധേയരാകുകയാണ് ചെയ്യുന്നത്. അതായത് പരീക്ഷിത്തിനെ പോലൊരു മഹാരാജാവിന്റെ ഏകരാജ്യ ശാസനത്തിന്റെ അന്ത്യം കലിയുഗത്തിന് സാമാന്യ ജനങ്ങളുടെ മേൽ ക്രൂരമായ നിരവധി ആക്രമണങ്ങൾക്ക് വഴി തുറന്നു കൊടുക്കുകയാകുന്നു. ഊതിപ്പെരുപ്പിച്ച ജനാധിപത്യ ഭരണത്തിന് കീഴിൽ അവർ ഒരിക്കലും സന്തോഷവാന്മാരായിരിക്കുകയില്ല. രാജാവില്ലാത്ത അത്തരം ഭരണത്തിന്റെ പരിണിത ഫലങ്ങൾ താഴെ പറയുന്ന ശ്ലോകങ്ങളിൽ വിശദമാക്കിയിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഭരണത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ ഭരണം എങ്ങനെയാണ്? ജനങ്ങള് കള്ളന്മാരും കൊള്ളക്കാരും മൊത്തം ജനങ്ങളെ അപ്പാടെ വിഴുങ്ങുന്നതായിട്ടാണ് പറയുന്നത്. പരിശീലനം സിദ്ധിച്ച ഒരു രാജാവ് വകയ്ക്ക് കൊള്ളാത്ത നൂറുകണക്കിന് മന്ത്രിമാരെക്കാൾ മികച്ചതാണെന്നാണ് പറയുന്നത്.
പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ളവരുടെ ഏകശാസനത്തിന്റെ അദ്യത്തോടെ സാധാരണ ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ക്രൂരമായ അക്രമങ്ങൾക്ക് വിധേയരാകേണ്ടതായിട്ടാണ് വരുന്നത്. അപ്പൊ പരീക്ഷിത് മഹാരാജാവിനെ പോലൊരു മഹാരാജാവിന്റെ ഏകരാജ ശാസനത്തിന്റെ അന്ത്യം കലിയുഗത്തില് സാമാന്യ ജനങ്ങളുടെ മേൽ ക്രൂരമായ നിരവധി ആക്രമണങ്ങൾക്ക് വഴി തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതില് പറഞ്ഞ അടുത്ത ശ്ലോകം 44. തദത്യനാപാപമുപൈത്യനന്വയം യന്നഷ്ടനാഥസ്യ വിസോർവിലുംപകാത് പരസ്പരം ഘ്നന്തി ശപന്തി വൃഞ്ചത്തെ പശൂൻ സ്ത്രീയോർത്ഥാൻ പുരൂദസ്യ വോ ജനഃ. തദത്യനാപാപമുപൈത്യനന്വയം യന്നഷ്ടനാഥസ്യ വിസോർവിലുംപകാത് പരസ്പരം ഘ്നന്തി ശപന്തി വൃഞ്ചത്തെ പശൂൻ സ്ത്രീയോർത്ഥാൻ പുരൂദസ്യ സവ്യോജനഃ. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. തത് ഇക്കാരണത്താൽ അദ്യ ഈ ദിവസം മുതൽ തമ്മിൽ പാപഫലം ഉപൈത്തി നിനച്ചിരിക്കാതെ പിടികൂടും. അനന്വയം ശിഥിലീകരണം തന്നിമിത്തം നഷ്ട നിർത്തൽ ചെയ്തു. നാഥസ്യ പരമാധികാരത്തിന് വസോ സമ്പത്ത് വിലുംബക കൊള്ളയടിക്കുകയാൽ പരസ്പരം അന്യോന്യം ഘ്നന്തി വധിക്കും ശപന്തി ദ്രോഹം പ്രവർത്തിക്കും വൃഞ്ചത്തെ കൊള്ളയടിക്കും പശൂൻ മൃഗങ്ങൾ സ്ത്രീജനങ്ങൾ അർത്ഥാൻ സ്വത്തുക്കൾ ഭൂരിപക്ഷം ദസ്യവ കള്ളന്മാർ ജനങ്ങൾ. വിവർത്തനം ശ്രീ പ്രഭുപാദിക്ക് ജയ്. രാജകീയ ഭരണം ഏകശാസന ഭരണം അവസാനിക്കുന്നതിനാൽ കള്ളന്മാരും കൊള്ളക്കാരും ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കും. മാത്രമല്ല രാജ്യത്ത് വിപുലമായ സാമൂഹ്യ ശിഥിലീകരണം സംഭവിക്കും. ജനങ്ങൾ വധിക്കപ്പെടുകയും ദ്രോഹിക്കപ്പെടുകയും ചെയ്യും. കൂടാതെ മൃഗങ്ങളും സ്ത്രീജനങ്ങളും അപഹരിക്കപ്പെടും. ഈ അഖില പാപങ്ങൾക്കും നമ്മൾ ഉത്തരവാദികളായി തീരും. ഇപ്പൊ ശമീക മഹർഷി പറയുന്നത് എന്താണ്? ഈ രാജകീയ ഭരണം അവസാനിക്കുന്നതിനാൽ കള്ളന്മാരും കൊള്ളക്കാരും ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കും. മാത്രമല്ല രാജ്യത്ത് വിപുലമായിട്ടുള്ള സാമൂഹ്യ ശിഥിലീകരണം സംഭവിക്കും. ജനങ്ങൾ വധിക്കപ്പെടുകയും ദ്രോഹിക്കപ്പെടുകയും ചെയ്യും. കൂടാതെ സ്ത്രീകളും മൃഗങ്ങളും അപഹരിക്കപ്പെടുകയും ഈ പറഞ്ഞ എല്ലാ പാപങ്ങൾക്കും നമ്മൾ ഉത്തരവാദിയായിട്ട് മാറുന്നാണ് മഹർഷി പറയുന്നത്. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ജയ്. നമ്മൾ എന്ന പദം ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. രാജകീയ ഭരണത്തെ ഹനിച്ചതിനുള്ള ഉത്തരവാദിത്തം ബ്രാഹ്മണ കുലത്തിനാണെന്ന് ഋഷി ന്യായമായും അംഗീകരിക്കുകയും രാജ്യത്തെ പ്രജകളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നവരും ജനാധിപത്യവാദികൾ എന്നറിയപ്പെടുകയും ചെയ്യുന്നവർക്ക് അപ്രകാരം ഒരു അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഇവിടെ നമ്മൾ എന്ന പദം ഈ ശ്ലോകത്തിൽ പറയുന്നത് ആരെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്? ബ്രാഹ്മണന്മാരെ പ്രതികരിച്ചുകൊണ്ടാണ്. ബ്രാഹ്മണ കുലത്തിലാണെന്ന് ഋഷി ന്യായമായും അംഗീകരിക്കുന്നു. രാജകീയ ഭരണത്തെ ഹനിച്ചതിനുള്ള ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും ബ്രാഹ്മണ കുലത്തിനാണെന്ന് ഋഷി അംഗീകരിക്കുകയും രാജ്യത്തെ പ്രജകളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നവരും ജനാധിപത്യവാദികൾ എന്നറിയപ്പെടുകയും ചെയ്യുന്നവർക്ക് അപ്രകാരം ഒരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തതെന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഋഷി പറയുന്നത്. ജനാധിപത്യവാദികൾ എന്നറിയപ്പെടുന്നവർ പ്രജാക്ഷേമപരമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ ഭരണയന്ത്രം തിരിക്കുന്നു. ഏവരും സ്വാർത്ഥ ലാഭത്തിനായി മാത്രം പദവികൾ പിടിച്ചെടുക്കുന്നു. അപ്രകാരം പ്രജകളെ ദ്രോഹിക്കാൻ ഒരു രാജാവിന് പകരം അനേകം രാജാക്കന്മാർ വളർന്നു വരുന്നു. ഒരു നല്ല രാജ്യഭരണത്തിന്റെ അഭാവത്തിൽ ഓരോരുത്തരും മറ്റുള്ളവരുടെ ധനം, സ്വത്തുക്കൾ, മൃഗങ്ങൾ, സ്ത്രീജനങ്ങൾ മുതലായവയെ അപഹരിച്ച് അന്യോന്യം ശല്യക്കാരായി അഥവാ കുഴപ്പങ്ങൾക്ക്, അതായത് കലഹങ്ങൾക്ക് കാരണഭൂതരായി തീരുമെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പ്രവചിച്ചിരിക്കുന്നു. അതായത്
ഇവിടെ പറയുന്നത് ജനാധിപത്യവാദികൾ എന്നറിയപ്പെടുന്നവര് പ്രജാക്ഷേമപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ, അതായത് ജനാധിപത്യവാദികൾ എന്ന് പറയുന്നത് ജനങ്ങളെ സംരക്ഷിക്കാതെ അവർക്ക് ക്ഷേമപരമായിട്ടുള്ള പ്രവർത്തികൾ അല്ലെങ്കിൽ അതിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ ഭരണയന്ത്രം തിരിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ സ്വാർത്ഥ ലാഭത്തിനായിട്ട് മാത്രമാണ് അവരെന്ത് ചെയ്യുന്നത്, പദവികളെല്ലാം പിടിച്ചെടുക്കുന്നതും പ്രജകളെ ദ്രോഹിക്കാനായിട്ട് ഒരു രാജാവിന് പകരം അനേകം രാജാക്കന്മാര് വളർന്നു വരുന്നു. ഒരു നല്ല രാജ്യഭരണത്തിന്റെ അഭാവത്തില് ഓരോരുത്തരും എന്ത് ചെയ്യുന്നു, മറ്റുള്ളവരുടെ ധനം, സ്വത്തുക്കള്, മൃഗങ്ങള്, സ്ത്രീജനങ്ങള് എല്ലാത്തിനെയും അപഹരിച്ച് അന്യോന്യം ശല്യക്കാരായിട്ട് അല്ലെങ്കിൽ കലഹങ്ങൾക്ക് കാരണഭൂതനായി തീരുമെന്ന് ഏതില് പ്രവചിച്ചിട്ടുണ്ട്, ഭാഗവതത്തില് പ്രവചിച്ചിരിക്കുന്നു. ശ്ലോകം 45. തഥാ യഥർമാ പ്രവിലീയത്തെ നൃണാം വർണ്ണാശ്രമാചാരയുതസ്ത്രീമയഃ തദോർത്ഥകാമാഭിനിവേശിതാത്മനാം ശുനാം കപീനാമിവ വർണ്ണസങ്കരഃ. തഥാ യഥർമാ പ്രവിലീയത്തെ നൃണാം വർണ്ണാശ്രമാചാരയുതസ്ത്രീമയഃ തഥോർത്ഥകാമാഭിനിവേശിതാത്മനാം ശുനാം കപീനാമിവ വർണ്ണസങ്കരഃ. ചൊല്ലിക്കോളും. ദേവായ തഥാ ആ സമയം ആര്യ പുരോഗമനോന്മുഖമായ സംസ്കാരം ധർമ്മ പ്രവൃത്തി പ്രവിലീയത്തെ ക്രമാനുഗതമായി പരാജയപ്പെടുത്തി നൃണ മാനവരാശിയുടെ വർണ്ണ ജാതി ആശ്രമം ആചാരയുത വഴക്കങ്ങളാൽ വിരചിതമായ ത്രയീമയ വേദാനുശാസനങ്ങളുടെ അടിസ്ഥാനത്തിൽ തഥാ പിറന്ന അർത്ഥ സാമ്പത്തിക പുരോഗതി കാമ അഭിനിവേശിത ഇന്ദ്രിയാസ്വാദനത്തിൽ പൂർണ്ണമായും ആമഗ്നമായി അഥവാ കാമ അഭിനിവേശിതരായ ആത്മാന ജനങ്ങളുടെ ശുനാം ശവനന്മാരെ പോലെ കപീനാം കുരങ്ങന്മാരെ പോലെ ഇവ അപ്രകാരം വർണ്ണസങ്കരങ്ങളായ ജനത, അതായത് വർണ്ണസങ്കരങ്ങളുടെ ഫലമായി രൂപം കൊള്ളുന്ന ഗുണശൂന്യമായ ജനത, ഗുണങ്ങളില്ലാത്ത ഗുണശൂന്യരായിട്ടുള്ള ജനത. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആ കാലഘട്ടത്തിൽ വേദാനുശാസനങ്ങൾക്കും സമൂഹത്തിന്റെ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതി പ്രകാരമുള്ള പ്രത്യേക ധർമ്മങ്ങൾക്കും യഥാനുക്രമമായ പുരോഗമനോന്മുഖ സംസ്കാരത്തിന്റെ പ്രവർത്തന പഥത്തിൽ നിന്നും ക്രമേണ സാമാന്യ ജനങ്ങൾ നിപതിക്കും. അപ്രകാരം അവർ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക പുരോഗതിയിൽ വർദ്ധിതമായി ആകർഷിതരാകും. തൽഫലമായി ശവനന്മാർക്കും കുരങ്ങന്മാർക്കും സമാനമായ വർണ്ണസങ്കരങ്ങളുടെ ഒരു അനാവശ്യ ജനതയുണ്ടാകും. അപ്പോൾ എന്താ പറയണത്, ഇതിന്റെയൊക്കെ പരിണത ഫലമായിട്ട് പറയുന്നതാണ്. ഇതിന്റെയൊക്കെ പരിണത ഫലം എങ്ങനെയായിരിക്കും? ഈ കാലഘട്ടത്തില്, അതായത് കലിയുഗത്തില് വേദാനുശാസനങ്ങൾക്കും സമൂഹത്തിന്റെ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതി പ്രകാരമുള്ള പ്രത്യേക ധർമ്മങ്ങൾക്കും യഥാനുക്രമമായിട്ടുള്ള പുരോഗമനോന്മുഖ സംസ്കാരത്തിന്റെ പ്രവർത്തന പദത്തിൽ നിന്നും ക്രമേണ സാമാന്യ ജനങ്ങൾ നിപതിക്കും. അപ്പോ വേദാനുശാസനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ വർണ്ണാശ്രമ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലുള്ള ആ ധർമ്മത്തിൽ നിന്ന്, ആ പ്രവൃത്തികളിൽ നിന്നല്ല, സംസ്കാരത്തിൽ നിന്ന് സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? വഴിതെറ്റും. അപ്രകാരം അവർ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക പുരോഗതിയിൽ വർദ്ധിതരായിട്ട് ആകൃഷ്ടരാകും. അവര് വഴിമാറി അത് ഏതിലേക്ക് തിരിയും? ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക പുരോഗതിയില് ആകർഷിതരാകും. തൽഫലമായി ശ്വാനന്മാർക്കും കുരങ്ങന്മാർക്കും സമാനരായ വർണ്ണസങ്കരങ്ങളുടെ ഒരു അനാവശ്യ ജനതയുണ്ടാകും. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്താണ് പറ്റുന്നത്? ശ്വാനന്മാർക്കും അല്ലെങ്കിൽ കുരങ്ങന്മാർക്കും സമാനരായിട്ടുള്ള ഒരു അനാവശ്യ ജനതയാണ് അവിടെ ഉണ്ടാകുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. രാജഭരണത്തിന്റെ അഭാവത്തിൽ സാമാന്യ ജനങ്ങൾ ശ്വനന്മാരെയും കുരങ്ങന്മാരെയും പോലുള്ള അനാവശ്യ ജനതയായി തീരുമെന്ന് ഇതിൽ പ്രവചിച്ചിരിക്കുന്നു. കുരങ്ങന്മാർ കാമാഭിനിവേശിതരും ശ്വാനന്മാർ ശാരീരിക ബന്ധത്തിൽ നിർലജ്ജരുമാകുന്നു. വർണ്ണസങ്കരങ്ങളിൽ ജനിച്ച സാമാന്യ ജനങ്ങൾ അഥവാ ജാരസന്ധികളായ ജനത വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥതയിലെ സവിശേഷ ധർമ്മങ്ങളിൽ
നിന്നും വൈദിക സംസ്കാരത്തിന്റെ സദാചാരങ്ങളിൽ നിന്നും ക്രമേണ വഴിപിഴച്ച് സഞ്ചരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് രാജ്യഭരണത്തിന്റെ അഭാവത്തില് സാമാന്യ ജനങ്ങള് ശ്വനന്മാരെയും കുരങ്ങന്മാരെയും പോലുള്ള അനാവശ്യ ജനതയായി തീരുമെന്ന് പറയാണ്. കുരങ്ങന്മാർ കാമാഭിനിവേശിതരും ശ്വാനന്മാർ ശാരീരിക ബന്ധത്തിൽ നിർലജ്ജരുമാകും. വർണ്ണസങ്കരങ്ങളിൽ സാമാന്യ ജനങ്ങള് അഥവാ ജാരസന്തതികളായിട്ടുള്ള ജനത വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിലെ സവിശേഷ ധർമ്മങ്ങളിൽ നിന്നെല്ലാം വ്യതിചരിച്ച് അവരെന്താണ് ക്രമേണ വഴിപിഴച്ച് സഞ്ചരിക്കും. വൈദിക സമ്പ്രദായ പ്രകാരമുള്ള ജീവിതം ആര്യ സംസ്കാരത്തിന്റെ ക്രമമായ പുരോഗമനോന്മുഖ മുന്നേറ്റമാകുന്നു. എങ്ങനെ? ശാസ്ത്രപ്രകാരമുള്ള ജീവിതമാണെങ്കിൽ ആര്യന്മാർ വൈദിക സംസ്കാരത്തിൽ പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. വൈദിക സംസ്കാരത്തിന്റെ പ്രാപ്യസ്ഥാനം ജനനവും മരണവും വാർദ്ധക്യവും രോഗവും ഒന്നുമില്ലാത്ത ഭഗവത് സന്നിധിയിലേക്ക് അഥവാ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുകയാകുന്നു. ഇവിടെ വൈദിക സംസ്കാരത്തിന്റെ പ്രാപ്യസ്ഥാനം വൈദിക സംസ്കാരം കൊണ്ട്, അതായത് വേദശാസ്ത്രം നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ജനന മരണ വാർദ്ധക്യ രോഗങ്ങളൊന്നും ഇല്ലാത്ത ആ ഭഗവാന്റെ സന്നിധിയിലേക്ക് മടങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണ്. ഭൗതിക ലോകത്തെ അജ്ഞതയാകുന്ന കടും അന്ധകാരത്തിൽ ഭൗതിക ആകാശത്തിന് അതിവിദൂരമായ ആത്മീയ രാജ്യത്തിലെ പ്രകാശത്തിലേക്ക് ഗമിക്കുവാൻ വേദങ്ങൾ എല്ലാവരെയും ഉപദേശിക്കുന്നു. അപ്പോ വേദങ്ങൾ നമ്മൾ എന്തിലേക്കാ കൊണ്ടുപോകുന്നത്? ഭൗതിക ലോകത്തെ അജ്ഞതയാകുന്ന കൊടും അന്ധകാരത്തിൽ നിന്നും ഭൗതിക ആകാശത്തിന് അതിവിദൂരമായ ആത്മീയ രാജ്യത്തിലെ പ്രകാശത്തിലേക്ക്, അതായത് ആത്മീയ ലോകങ്ങളിലേക്ക് ഗമിക്കാനാണ് വേദങ്ങളെ നമ്മൾ ഉപദേശിക്കുന്നത്. സവിശേഷമായ ഗുണത്തിൽ അധിഷ്ഠിതമായ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതി ഭഗവാനാലും അദ്ദേഹത്തിന്റെ പ്രതിനിധികളായ ഋഷിമാരാലും ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്യപ്പെട്ടതാകുന്നു. അപ്പൊ ഈ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതി എന്ന് പറയുന്നത് ഭഗവാനാലും പിന്നെ ഭഗവാന്റെ പ്രതിനിധികളായിട്ടുള്ള ഋഷിമാരാലും രൂപകൽപ്പന ചെയ്യപ്പെട്ടതാണ്. ശരിയായ ജീവിത രീതി ആത്മീയവും ഭൗതികവുമായ രാജ്യങ്ങളിൽ എല്ലാവിധ നിർദ്ദേശവും നൽകുന്നു. വേദസമ്പ്രദായ പ്രകാരമുള്ള ജീവിത രീതി ഒരിക്കലും ആരെയും കുരങ്ങന്മാരെയും ശ്വാനന്മാരെയും പോലെ ആകുവാൻ അനുവദിക്കില്ല. അപ്പൊ വേദശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അതിനനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അതൊരിക്കലും നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകില്ല? ഈ കുരങ്ങന്മാരെ പോലെ അല്ലെങ്കിൽ ശ്വാനന്മാരെ പോലെ ആകാനായിട്ട് നമ്മളെ അനുവദിക്കില്ല. ഇന്ദ്രിയ പൂരണത്തിലും സാമ്പത്തിക പുരോഗതിയിലും അധിഷ്ഠിതമായ അധപതിച്ച സംസ്കാരം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടേതായ രാജാവില്ലാത്ത ഭരണം അഥവാ ഈശ്വരരഹിത സംസ്കാരം ഭരണകൂടത്തിന്റെ ഉൽപ്പന്നമാകുന്നു. ആയകയാൽ ജനങ്ങൾ അവർ സ്വയം തെരഞ്ഞെടുക്കുന്ന അഥവാ അവരാൽ സ്വയം തെരഞ്ഞെടുക്കപ്പെടുന്ന നിഷ്ഫലമായ ഭരണത്തിൽ ഒരിക്കലും വിദ്വേഷിക്കരുത്. അപ്പൊ ഇവിടെ പറഞ്ഞത് സാമ്പത്തിക പുരോഗതി കൊണ്ടും ഇന്ദ്രിയ പൂരണം കൊണ്ടും അധിഷ്ഠിതമായിട്ടുള്ള അധപതിച്ച സംസ്കാരം എന്തിലേക്കാണ് പോകുന്നത്? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടേതായിട്ടുള്ള ഭരണം, രാജാവില്ലാത്ത ഭരണം, അതെന്തായിട്ട് മാറും? ഈശ്വരരഹിതമായിട്ടുള്ള ഭരണകൂടത്തിന്റെ ഉപോൽപ്പന്നമാണ്. ഈശ്വരരഹിതമായിട്ടുള്ള ഒരു ഭരണകൂടത്തിന്റെ ഉപോൽപ്പന്നമാകും. ആകയാൽ ജനങ്ങൾ അവർ സ്വയം തെരഞ്ഞെടുക്കുന്ന അഥവാ അവരാൽ സ്വയം തെരഞ്ഞെടുക്കപ്പെടുന്ന നിഷ്ഫലമായ ഭരണത്തിൽ ഒരിക്കലും വിദ്വേഷിക്കരുത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപത